ഇതൊരു പഴയ ഡോറാണ്. ഇത് പെയിൻ്റൊക്കെ അടിച്ച് പോളിഷൊക്കെ ചെയ്ത് ഇതുപോലെയായി. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഈ ഡോറുകളൊക്കെ നല്ല വെട്ടിത്തിളങ്ങുന്ന പുതിയ മോഡൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഈ ഡോറ് മിനുക്കുവാൻ വേണ്ടി നമ്മൾ ആദ്യമായിട്ട് 400 സാൻഡ് പേപ്പർ എടുത്ത് ഇതുപോലെ ഒന്ന് മിനുക്കി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് മിനുക്കി കൊടുക്കുക. അതിനുശേഷം ഡോറൊക്കെ നമ്മളൊന്ന് നന്നായി തുണി ഉപയോഗിച്ച് നന്നായി വൃത്തിയാക്കേണ്ടതാണ്. അതിലുള്ള വെള്ള പൊടിയൊക്കെ കാണും. നേരത്തെ പെയിൻ്റ് അടിച്ച ആ പൊടിയൊക്കെ നന്നായി പോയി നല്ല ഡോറ് നന്നായി ക്ലീൻ ചെയ്ത് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ചെറിയ ബോട്ടിൽ ടിന്നറും ചെറിയ ബോട്ടിൽ സീലറും, ഒരു 1/2 ലിറ്റർ ടിന്നറും 1/2 ലിറ്റർ സീലറും ഉപയോഗിച്ച് നമുക്ക് ഈ പണിയെടുക്കാം. സീലർ നമ്മൾ കുറച്ചെടുത്ത് ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലെടുക്കുക. നല്ല വൃത്തിയാക്കിയ പ്ലാസ്റ്റിക് പാത്രത്തിലെടുത്ത് അതിലേക്ക് അതിന് സമമായി ടിന്നറും കൂടി ഉപയോഗിച്ച് ചെറുതായി ഒന്ന് ലൂസാക്കി വേണം ഇതിൽ ഡോറിന് നമ്മൾ അടിക്കുവാൻ വേണ്ടി. അതായത് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ കുറച്ച് സീലറും കുറച്ച് ടിന്നറും എടുത്ത് ചെറിയ ലൂസ് പരുവത്തിൽ അടിക്കുക. അധികം ടൈറ്റാകാൻ പാടില്ല, ചെറിയ ലൂസായിട്ട് അടിക്കുക. അത് വേസ്റ്റ് തുണി കൊണ്ടാണ് നമ്മളിത് അടിക്കേണ്ടത്. ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നല്ല ലൂസാക്കി തന്നെ അടിക്കുക. കുറച്ചധികം ലൂസായാലും കുഴപ്പമില്ല. അധികം ടൈറ്റ് ആയി കഴിഞ്ഞാൽ ഇത് അടിക്കും തോറും ഇത് പെട്ടെന്ന് ഒട്ടിപ്പിടിച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ വെള്ള പാണ്ട് പോലെ കാണും. ഈ വീഡിയോയിൽ കാണുന്ന പോലെ അതൊക്കെ ശരിയാക്കി എടുക്കാം. ഇതുപോലെ നന്നായി നമ്മളിങ്ങനെ ഡോറിൽ മൊത്തം ഇതുപോലെ അടിച്ചു കൊടുക്കുക. ഇത് നന്നായി ഉണങ്ങിയതിന് ശേഷം ഒന്നും കൂടി 400 സാൻഡ് പേപ്പർ ഇട്ട് ഒന്നും കൂടി അതുപോലെ ചെറുതായിട്ടൊന്ന് മിനുക്കി കൊടുക്കുക. വീണ്ടും നമ്മൾ നല്ല തുണി കൊണ്ട് ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് ഇതിന് കളർ അടിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് കളർ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ തേക്കിൻ്റെ പെയിൻ്റ് ആയതുകൊണ്ട് തേക്കിൻ്റെ സ്റ്റെയിനറാണ്. കളർ മീൻസ് സ്റ്റെയിനർ, ചെറിയ ഡപ്പയിൽ കിട്ടും സ്റ്റെയിനർ. അത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഇത് അടിച്ചു കൊടുക്കാം. നമ്മുടേതായ രീതിയിൽ നമുക്ക് ഡിസൈൻ ചെയ്യാം. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നിങ്ങനെ നല്ലൊരു വേസ്റ്റ് തുണിയെടുത്ത് കളർ ഡയറക്റ്റായിട്ട് നമ്മൾ ഡോറിലേക്ക് അടിച്ചു കൊടുക്കുക. നമുക്കിതിൽ ഇഷ്ടമുള്ള രീതിയിൽ നമുക്കിത് ഡിസൈൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ മരത്തിൻ്റെ ചില്ലകളോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് നമുക്കിത് ഈ കളർ ഉപയോഗിച്ച് നമുക്ക് ഡോറിൽ നമുക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഞാനിത് പ്ലെയിനായിട്ടാണ് ചെയ്തത്. സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പണി തീർക്കേണ്ടതുകൊണ്ട് പ്ലെയിനായിട്ടാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. നമ്മുടേതായ രീതിയിൽ നമുക്ക് കളർ നമുക്ക് ഡിസൈൻ ചെയ്യാം. ഇപ്പോൾ കണ്ടില്ലേ, നമുക്ക് ആ ഡോറിൻ്റെ ആ കളർ തന്നെ മാറി കിട്ടിയില്ലേ, തേക്കിൻ്റേതായ ഒരു ഡിസൈൻ വന്നില്ലേ. ഡോർ കുറച്ചും കൂടി ഒന്ന് വെട്ടിത്തെളിഞ്ഞതായി നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. MK ഫാം മീഡിയ. കൂടാതെ നോട്ടിഫിക്കേഷന് വേണ്ടി ബെൽ ഐക്കണും കൂടി ഒന്ന് അമർത്തിയേക്ക്. പണി കഴിഞ്ഞില്ല കേട്ടോ. ഇതിൻ്റെ അവസാനത്തെ മിനുക്ക് പണിയായി പോളിഷും കൂടി ചെയ്യാനുണ്ട്. ഇതെല്ലാം ഉണങ്ങി കിട്ടിയിട്ട് വേണം ഇത് പോളിഷ് ചെയ്യാൻ വേണ്ടി. ഇത്രയാകുമ്പോഴത്തേക്ക് ഇതാ ഡോർ ഇതുപോലെ ഉണ്ടാവും. ഡോറ് ഫിനിഷ് ചെയ്യാൻ വേണ്ടി ഞാൻ സ്ലീക്കിൻ്റെ പോളിഷാണ് ഉപയോഗിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെയിൻറ്റ് വേണം പോളിഷ് വേണം നിങ്ങൾക്ക് ഇതിൽ ഉപയോഗിക്കാൻ പറ്റും. ഷീൻ ലാക്ക് അങ്ങനെയുള്ള കുറേ മെലാമിൻ അങ്ങനെ ഒരുപാട് പോളിഷ് ഉണ്ട്. ഞാൻ യൂസ് ചെയ്തത് സ്ലീക്കാണ്. ഇതാകുമ്പോൾ ഡയറക്റ്റായിട്ട് നമുക്കിതിന് ബ്രഷ് കൊണ്ട് നമുക്ക് അടിച്ചാൽ മതി. ഇതിൽ ഒന്നും മിക്സ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
പുതിയ ബ്രഷ് തന്നെ വേണം. പഴയ ബ്രഷ് കൊണ്ടൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഇതുവരെ നന്നായി പെയിൻ്റ് അടിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പോളിഷ് ചെയ്യുമ്പോഴും പോളിഷ് കട്ട പിടിക്കാതെ നോക്കേണ്ടതാണ്. അതുകൊണ്ട് വളരെ കൃത്യതയോടെ വേണം ഈ പോളിഷ് ചെയ്യാൻ വേണ്ടി. നിർത്തി അടിക്കാതെ വലിച്ചു നീട്ടി തന്നെ അടിക്കുവാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഓരോ ഭാഗത്ത് ഇങ്ങനെ കട്ട പിടിച്ച് പോകും.